ഹായ് ഓൾ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സും അതേ രീതിയിൽ മുന്നോട്ട് പോകും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ലോറിക്കീറ്റ് സ്പീഷീസിലുള്ള നല്ല സ്വീറ്റായിട്ടുള്ള കുറച്ച് പാരറ്റ്സിനെ കുറിച്ചാണ്. ലോറിക്കീറ്റ്സ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കോക്കനട്ട് ലോറീസ്, റെയിൻബോ ലോറീസ്, റെഡ് ലോറി, ബ്ലാക്ക് ക്യാപ്പ് ലോറി, അങ്ങനെ ഒരുപാടുണ്ട്. നമ്മുടെ വീട്ടിലുള്ളത് 3 വെറൈറ്റീസാണ്. ഇതാണ് റെഡ് ലോറി. ഈ റെഡ് ലോറി കാണാൻ നല്ല അട്രാക്റ്റീവാണ്. ഇവരുടെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് സോഫ്റ്റ് ജ്യൂസി ഫ്രൂട്ട്സ് ആണ്. നമ്മളിവിടെ മെയിനായിട്ട് കൊടുക്കാറുള്ളത് വാട്ടർമെലൺ, പപ്പായ, ആപ്പിൾ, മാംഗോ അതൊക്കെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഇവർ ഫോറിനേഴ്സ് ആയ കാരണം തന്നെ ഫോറിൻ ഫുഡും നമ്മൾ കൊടുക്കാറുണ്ട്. സൺഫ്ലവർ സീഡ്സും ഇവരുടെ ഫേവറേറ്റ് ഫുഡാണ്. ഇവർ പറക്കാൻ നല്ല സൗകര്യമുള്ള വലിയ കൂടുകളിലാണ് ഇടേണ്ടത്. ഏകദേശം 1 വർഷം പ്രായമായാൽ ഇവർ മെച്യൂർഡാവും. അത് കഴിഞ്ഞാൽ 1 വർഷത്തിൽ ഏത് സമയത്തും ബ്രീഡിങ്ങിനിടാം. ഇപ്പോൾ ഇവരുടെ കുഞ്ഞ് വിരിഞ്ഞ് 3 മാസം കഴിഞ്ഞു. ഏകദേശം 1 മാസം കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിനെ ഹാൻഡ് ഫീഡിനായി അകത്തേക്ക് എടുക്കാം. കളികളെല്ലാം തുടങ്ങി. കളിക്കാനും നമ്മളുമായി നന്നായി ഇടപഴകാനും ഒക്കെ വളരെയധികം ഇഷ്ടമാണ് ഇവർക്ക്. ഇവരെല്ലാവരും ഉമ്മയുടെ പെറ്റ്സാണ്. ഉമ്മ തന്നെയാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അവർക്ക് തിരിച്ചും ഉമ്മാനോട് വലിയ ഇഷ്ടമാണ്. ഇതാണ് അടുത്ത വെറൈറ്റി, കോക്കനട്ട് ലോറീസ്. ഇവർ 2 പേരും കുഞ്ഞുങ്ങളാണ്. ഹാൻഡ് ഫീഡ് കഴിഞ്ഞ് അകത്തു നിന്ന് പുറത്തെ കൂട്ടിലേക്ക് മാറ്റിയതാണ്. DNA ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇവരുടെ ജെൻഡർ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. ഒരു വലിയ ബൗളിൽ വെള്ളം വെച്ച് കൊടുത്താൽ അതിൽ കളിക്കാനും കുളിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് ഇവർക്ക്. ഈ 2 കുഞ്ഞുങ്ങളുടെയും പേരൻസ് ആണ് ഇവര്. ഇവര് നന്നായി സംസാരിക്കുകയും ഡാൻസ് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടുത്തെ മെയിൻ പാരന്റിനെ ഞങ്ങൾ ചക്കരയെന്നാണ് വിളിക്കാറ്. ചക്കരയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ തന്നെ ചക്കരയെന്ന് തിരിച്ചു പറയും. ബ്രീഡിങ്ങിനായി ഇവർക്ക് വെക്കുന്നത് വലിയ റെക്റ്റാങ്കുലർ അല്ലെങ്കിൽ L ഷേപ്പുള്ള വുഡൻ ബോക്സ് ആണ്. ഇപ്പൊ ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞ് കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ബോക്സിലാണ് 2 കുഞ്ഞുങ്ങളുള്ളത്. ഇതാണ് ഞങ്ങളുടെ 3ാമത്തെ വെറൈറ്റി, ബ്ലാക്ക് ക്യാപ്പ് ലോറി. ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. മേലെ
ഇന്നത്തെ ലോറിക്കിഡ്സ് പാരറ്റ്സിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നത് വരെ